ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം 9ാമത്തെ അധ്യായമാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം. അതാണ് നമ്മളെ 9ാമത്തെ അധ്യായം. ഈ അധ്യായത്തിന് വളരെ പ്രത്യേകതകളുള്ള ഒരു അധ്യായമാണ് അല്ലെ. സെന്ററിൽ വരുന്ന ഒരു അധ്യായമാണ്. ഏറ്റവും നല്ലൊരു അധ്യായമാണ്. എന്തിനെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നത്? സൗണ്ട് കുറവുണ്ടോ? ഉണ്ടോ? കേൾക്കുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ എന്തിനെ കുറിച്ചാ പറയണെന്ന് അറിയാവോ? രാജവിദ്യയെ കുറിച്ച്. രാജവിദ്യ, വിദ്യകളുടെ രാജാവ്. രാജഗുഹ്യം, രഹസ്യങ്ങളുടെ ഏറ്റവും രഹസ്യം, അതായത് രഹസ്യങ്ങളുടെ രാജ്യം, മറ്റേ അതീവ രഹസ്യമായിട്ടുള്ള കാര്യം. അതാണ് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. 9ാമത്തെ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ 8ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെ പഠിച്ചത്? എന്താണ് ബ്രഹ്മം എന്ന് പഠിച്ചു. ആധ്യാത്മികം. അർജുനൻ ചോദിക്കുകയാണ് അല്ലെ. ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആധ്യാത്മികം എന്താണ്, ആദി ഭൗതികം എന്താണ്, ആദി ദൈവികം എന്താണ്, ബ്രഹ്മം എന്നാൽ എന്താണ്, ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചു അർജുനൻ. അപ്പൊ അതിനൊക്കെ ഭഗവാൻ അർജുനനും ഉത്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ. പിന്നെ വേറെന്താ പറഞ്ഞു നമ്മളതില്? പിന്നെന്ത് പറഞ്ഞു ഭഗവാൻ? കൃഷ്ണാവബോധത്തോടെ ദേഹം ത്യാഗം ചെയ്യുന്നവർ ഉടലോട് ഭഗവാനെ എടുത്തു ഭഗവാനെ പ്രാപിക്കാനായിട്ട്, അതായത് യോഗികളെ കുറിച്ച് പറഞ്ഞു. അതായത് കൃഷ്ണാവബോധത്തോടു കൂടി ഭഗവത് എന്താണ് ഭ്രൂണമധ്യത്തിൽ പറഞ്ഞത്, പുരികത്തിന്റെ സെന്ററിൽ അല്ലെ, ആ മധ്യത്തില് പ്രാണവായുവിനെ വെച്ച് പ്രാണം വെടിയുന്നവർക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളവർ, അതായത് യോഗികളെയൊക്കെ കുറിച്ച്. അതായത് അവർക്ക് അവർ വിചാരിക്കുന്ന സമയത്ത്, അതായത് ഇന്ന സമയത്ത് ശരീരം വെടിയുന്നത് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കാനായിട്ട് യോഗികൾക്കൊക്കെ സാധിക്കുമ്പോൾ അവർക്ക് അവരുടെ സിദ്ധികൾ കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? അവർ വിചാരിക്കുന്ന സമയത്ത് ശരീരം വെടിയാനായിട്ട് അവർക്ക് സാധിക്കും. അത്തരത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭൗതിക ലോകത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഭൗതിക ലോകം എങ്ങനെയാണെന്ന് പറഞ്ഞ? ബ്രഹ്മലോകമാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞു. ബ്രഹ്മലോകം ഭൗതിക ലോകത്തിലാണ്. ബ്രഹ്മലോകം ഭൗതിക ലോകത്തിൽ വരുന്ന ഫസ്റ്റ് ലോകാണ് എന്ത്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറഞ്ഞു. പിന്നെ 17-14 ലോകങ്ങള്. ഈ എല്ലാ ലോകത്തിലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട് നമ്മൾ കണ്ടു. അത് കണ്ടു. പിന്നെ നമുക്ക് എന്ത് പറഞ്ഞു? ഭൗതിക ലോകം അസ്ഥിരവും ദുഃഖാലയമാണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖാലയമാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ദുഃഖാലയമാണ്, അസ്ഥിരമായിട്ടുള്ളതാണ്, ഇത് ശാശ്വതമായിട്ടുള്ളതല്ല ഭൗതിക ലോകം എന്ന് പറയുന്നത്.
അസ്ഥിരമായിട്ടുള്ളതാണ്. നമ്മൾ പറഞ്ഞു ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മാവിന്റെ ആയുസിനനുസരിച്ച് ബ്രഹ്മാവിന്റെ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ കാലം അവസാനിക്കുമ്പോൾ എന്ത് നശിച്ചു പോകും? ഈ നമ്മുടെ ഭൗതിക ലോകം ഇല്ലാണ്ടാകും. വീണ്ടും പുതിയ ബ്രഹ്മാവ് വരും, വീണ്ടും പുതിയ ബ്രഹ്മാവ് വന്ന് വീണ്ടും ഭൗതിക പ്രപഞ്ചം വീണ്ടും വന്നിട്ട് പിന്നെ സൃഷ്ടി തുടങ്ങാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിലായി. പിന്നെ വേറെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞാല് ഭൗതിക ലോകം ദുഃഖാലയമാണ്. പക്ഷെ ഭഗവാന്റെ ലോകത്തിനെ കുറിച്ച് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ലോകം എന്താണെന്ന് പറഞ്ഞു? അതിനെ കുറിച്ച് എന്താ പറഞ്ഞ? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അങ്ങനെയല്ലേ പറഞ്ഞത് ഭഗവാൻ? ഭഗവാന്റെ ലോകത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു നമുക്ക്. എല്ലാവരും എവിടേക്കാണ് എത്തേണ്ടത്? നമ്മള് ഗോലോക വൃന്ദാവനം. കാരണം നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്? ഭഗവാന്റെ അടുത്ത് നിന്ന് വന്നത്. ഗോലോക വൃന്ദാവനത്തിൽ നമ്മളെ യഥാർത്ഥ സ്ഥാനം ലോകം എവിടെയാണ്? ഗോലോക ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നവരാണ് നമ്മള് ഇവിടേക്ക്. നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയതെന്ന് അറിയാവോ? ഭഗവാനോട് അസൂയ തോന്നി, സുഖങ്ങൾ ആസ്വദിക്കണമെന്ന് തോന്നിയതുകൊണ്ട്. നമുക്കും തോന്നി. നമ്മൾ ശരിക്കും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവാൻ ആസ്വാദകനാണ്, നമ്മള് ഭഗവാന്റെ സേവകരാണ്. അപ്പൊ നമ്മൾക്ക് അങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരുന്നപ്പോ നമുക്ക് തോന്നി എന്തുകൊണ്ട് നമുക്ക് ഇത് ആസ്വദിച്ചുകൂടാന്നൊരു തോന്നല് നമ്മുടെ ഉള്ളിൽ വന്നു. അങ്ങനെ വന്നപ്പോ ഭഗവാൻ അങ്ങനെയുള്ളവരെ അവിടെ വയ്ക്കൂല. ഭഗവാൻ എന്ത് ചെയ്തു? ഭൗതിക ലോകം ഉണ്ടാക്കി ആ ഭൗതിക ലോകത്തിൽ പറഞ്ഞയച്ചു. അപ്പൊ നമ്മളെ ഈ 4 ഭാഗം ഉണ്ടെങ്കിൽ 4 ഭാഗത്തിൽ 3 ഭാഗം ആത്മീയ ലോകവും ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഈ ഭൗതിക ലോകമുള്ളൂ. ആ ഭൗതിക ലോകം ഉണ്ടാക്കിയിട്ട് നമ്മളെ പോലുള്ളവരൊക്കെ ഇങ്ങോട്ട് വിട്ടു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? കുറെ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും വേദങ്ങളും ഒക്കെ തന്നു. കാരണം അത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്തെന്നുള്ളത്. അത് പഠിച്ച് മനസ്സിലാക്കുന്നവർക്ക് എവിടേക്ക് പോകാം? തിരിച്ചങ്ങോട്ട് പോകാം. നമുക്ക് നമ്മളെ പറ്റിയിട്ടും ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാം. അല്ലാത്തവരത് പഠിക്കുന്നവരെ എവിടെ ഇരിക്കും? ഈ ഭൗതിക ലോകത്തില് ഈ ജന്മമൃത്യു ജരാവ്യാധികൾ അനുഭവിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കും. അപ്പൊ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കുക, എന്നെങ്കിലും നമ്മളിത് പഠിക്കേണ്ടി വരും. കാരണം ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരെയും തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് ഭഗവാന്റെ ലക്ഷ്യം. അപ്പൊ ഈ ജന്മം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മൾ എന്താണ് ഉറപ്പാണ് നമ്മളിത് മനസ്സിലാക്കിയിട്ട് എവിടേക്ക് പോകണം? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ, ചിലവർ നേരത്തെ പഠിച്ചു, ചിലർക്ക് കുറച്ച് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും എന്ത് വേണം? അത് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോകണം. അപ്പൊ ഉറപ്പാണ് പഠിക്കണം. അപ്പൊ നേരത്തെ പഠിച്ചാൽ നമുക്ക് നേരത്തെ പോയി അവിടെ ഇരിക്കാം, അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മനസ്സിലായി അത്രയും കാര്യങ്ങള് ഇന്നലെ എടുത്ത മനസ്സിലായി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. നമ്മുടെ ക്ലാസ്സിൽ എണ്ണം കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്, അല്ലേ? ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ? മനുഷ്യാണാം സഹസ്രേഷു എന്ന് പറഞ്ഞൊരു ശ്ലോകം പഠിച്ച ഓർമ്മയുണ്ടോ? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവസരം ഉണ്ടാവില്ല. അവസരം ഉണ്ടായാൽ തന്നെ അത് എല്ലാവർക്കും അറിയാനും സാധിക്കില്ല. അറിയുന്നവർ തന്നെ എല്ലാവർക്കും ഭഗവാന്റെ പരിപൂർണതയിലേക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. നമ്മൾ കണ്ടില്ലേ? അതാണ്. അപ്പൊ നമ്മുടെ രാജവിദ്യ രാജഗുഹ്യ യോഗം അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതൊരു വലിയൊരു അധ്യായമല്ല, പ്രധാനപ്പെട്ട അധ്യായം ആയതുകൊണ്ട് കുറെ ശ്ലോകങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ശ്ലോകങ്ങൾ പറഞ്ഞിട്ടില്ല, അതിന്റെ മീനിങ് ആണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട നമുക്ക് ശ്ലോകം വായിച്ചു പോകാം, അല്ലാത്തത് മീനിങ് വെച്ച് പോകാം, അല്ലെങ്കിൽ നമ്മളെ ക്ലാസ് തീരാൻ സമയമെടുക്കാം. ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. ഭഗവാൻ പറഞ്ഞ ശ്ലോകം: ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച: ഇദം തൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു: പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുനനോട് പറയാണ്, എന്താണ്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനനോട് ഭഗവാനെ കുറിച്ച് പറയും തോറും
ഭഗവാനോട് അർജുനന് ഉള്ള ഇഷ്ടം കൂടി വന്നു എന്നല്ലാതെ ഒരിക്കലും ഭഗവാനോട് അർജുനൻ എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. അത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. കാരണം ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാ രൂപത്തില് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അർജുനന്റെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അർജുനന്റെ ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് ഒരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിനക്ക് പറഞ്ഞു തരുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതിക ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതാണിത്. അപ്പൊ ഇതെങ്ങനെയാണ്? രാജവിദ്യയാണ് ഈ ജ്ഞാനം. മാത്രമല്ല രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായതാണ്, ഏറ്റവും പവിത്രമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പോ ഈ ജ്ഞാനം എന്ന് പറയുന്നത് വളരെ രഹസ്യമായിട്ടുള്ളതാണിത്, രാജവിദ്യയാണിത്, പവിത്രമായിട്ടുള്ളതാണിത്. പിന്നെന്താണിത്? ധർമ്മത്തിന്റെ പരിപൂർണതയും ഇതാണ്. ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്ത്? ഇത് നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതാണിത്. പ്രത്യക്ഷാവഗമം ധർമ്മം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ എന്ത് സാധിക്കും? ഇതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ പറയാറില്ലേ, നമുക്ക് ഇതുകൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലെ? നമുക്ക് കുറെ സമാധാനം കിട്ടിയത് തോന്നുന്നു, നമുക്ക് ടെൻഷൻ കുറയുന്നു, നമ്മൾ പല പല രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് അപ്പൊ അത് നമുക്ക് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുക, അതായത് നമ്മളെ ആ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെല്ലാം തന്നെ. നമുക്ക് പിന്നെ ശാശ്വതമായിട്ടും സന്തോഷത്തോടെയും ചെയ്യാവുന്നതാണ്. എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്പൊ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയെ കുറിച്ച്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ശ്രീല പ്രഭുപാദർ പറയുന്നത് അവിടെ എന്തുണ്ടായിരിക്കണം? ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം, ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് വേണം? നമുക്കൊരു പ്രവൃത്തി വേണം. ഇപ്പൊ നമ്മള് ഉദാഹരണം പറയാറുള്ള പോലെ എപ്പോഴും, അതായത് നമ്മുടെ മക്കളടുത്ത് നമുക്ക് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ സ്നേഹം അവിടെ മനസ്സിലാവില്ല. നമ്മൾ അവിടെ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. ആ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കും, നമ്മൾ പ്രവൃത്തിയിൽ കാണിക്കും. അതേപോലെ തന്നെയാണ് ഭക്തി. ഭഗവാനോടുള്ള ഭക്തി എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? പ്രവൃത്തിയിൽ കാണിക്കണം. അതാണ് ഭക്തി എന്ന് പറഞ്ഞ എന്താണെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നു. ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആക്ഷൻ ഉണ്ട്, ഒരു പ്രവൃത്തി ഉണ്ട്. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ആ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വീണ്ടും എവിടെ വന്ന് ജന്മം എടുക്കേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. അപ്പൊ എല്ലാതും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയണം. ഇവിടെ പറയുന്നു, എല്ലാതും അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും സർവഭൂതങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു, ഞാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഇന്നലെ കണ്ടുല്ലേ, നമ്മൾ എന്താ പറഞ്ഞ, മുത്തുകള് നൂലിന്മേൽ മുത്തുകള് കോർത്തിട്ട് പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. നമുക്ക് ഇങ്ങനെ ഈ പ്രപഞ്ചം മുഴുവൻ ഓരോ വസ്തുക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഭഗവാൻ പറയാണ്, അവ്യക്തമായ രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ പറയുന്നു. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ.
സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഈ സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല? ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന്റെ യോഗാപ്രഭാവം പറയാണ്, സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും, ഭഗവാനാണ് എന്ത്? സർവഭൂതങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ. പിന്നെ സർവവ്യാപിയാണ് ഭഗവാൻ. എങ്കിലും ഭഗവാൻ എന്താണ്? ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, നേരെ മറിച്ച് ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല, ഭഗവാൻ ആരാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ നമുക്ക് അതൊന്നും കൂടി ക്ലിയർ ആക്കി തരാണ്. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ കാറ്റ് ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ സർവ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആകാശത്തിലുള്ള വായു, ആ വായുവിന്റെ ചലനം, നമുക്ക് ചലനത്തിലൂടെയാണ് നമുക്ക് പദാർത്ഥങ്ങളുടെ വസ്തുക്കളുടെ ചലനത്തിലൂടെയാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുക? ആ വായുവിന്റെ കാറ്റിന്റെ സ്വാധീനം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ആ ആകാശത്തിൽ തന്നെയാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ആ വായു സ്ഥിതി ചെയ്യുന്നത്. അത് അതിനപ്പുറം കടക്കുന്നില്ല. സ്ഥിതി ചെയ്യുന്നത് എപ്പോഴും ആകാശത്തിൽ തന്നെ, അത് അതിന്റെ അപ്പുറം കടക്കുന്നില്ല. പക്ഷെ നമുക്ക് എന്തറിയാൻ സാധിക്കും? വസ്തുക്കളുടെ ചലനത്തിലൂടെ അതിന്റെ സ്വാധീനം, അതിന്റെ പ്രഭാവം, അതിന്റെ സ്വാധീനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാറ്റ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും മറ്റു വസ്തുക്കളുടെ ചലനത്തിലൂടെ. അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്, എല്ലാ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്റെ അധീനതയിലാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അതിനെന്ത് സംഭവിക്കുകയാണ്? വീണ്ടും വീണ്ടും അത് ആവിർഭവിക്കുന്നു, ഒടുവിൽ അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനവും ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതെന്ത് സംഭവിക്കുന്നത്? വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഏറ്റവും മുകളിലുള്ള ഗ്രഹമാണ് ഇത് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. ഈ ബ്രഹ്മലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. നമ്മുടെ മനുഷ്യഗണിത പ്രകാരമല്ല, ദൈവവർഷപ്രകാരം 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പോ സാധാരണ നമ്മുടെ ഈ പ്രപഞ്ചം അവസാനിക്കുക എന്ന് പറഞ്ഞു, ഭൗതിക ലോകം അവസാനിക്കുന്നത് 2 തരത്തിൽ നമുക്ക് പ്രളയം വരും. 2 തരത്തിലുള്ള പ്രളയത്തിലൂടെയാണ് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തില് അവസാനിക്കുന്നത്. ഒന്നാമത്തത് വരുന്നത് ഒരു നൈമിത്തിക പ്രളയം എന്നും, പിന്നെ രണ്ടാമത്തത് മഹാപ്രളയം എന്ന് പറയും. മഹാപ്രളയം എന്ന് പറയുമ്പോൾ ഈ ബ്രഹ്മാവിന്റെ ആയുസ് ഞാൻ പറയുന്നത് മുറിഞ്ഞു പോകുന്നുണ്ടോ? ഇല്ല. കൃഷ്ണ മാതാജി, നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കാം. വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കി ആരാന്ന് വെച്ചാല്. അപ്പോ നമ്മളെ മഹാപ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ, ഒരു ബ്രഹ്മാവിന് 100 വർഷമാണ് ആയുസ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ബ്രഹ്മാവ്, ഒരു പുതിയ ബ്രഹ്മാവ് വരുന്ന സമയം, അതായത് ഒരു ബ്രഹ്മാവിന്റെ കഴിഞ്ഞു കാലാവധി, അടുത്ത ബ്രഹ്മാവ് വരണം. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ കാലാവധി തീരുമ്പോ ആ ബ്രഹ്മാവ് മരണപ്പെടും 100 വർഷം കഴിയുമ്പോൾ. അപ്പൊ ആ സമയത്ത് എന്താണ്? മഹാപ്രളയം സംഭവിക്കും. ആ മഹാപ്രളയം സംഭവിച്ച് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. അതാണ് ഒരു പ്രളയം. പിന്നെ രണ്ടാമത്തത് നൈമിത്തിക പ്രളയം. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് തീരുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു പകലിനെ കൽപ്പം എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ പറയുന്ന പേര് കൽപ്പം. ഈ കൽപ്പം അവസാനിക്കുമ്പോ, അതായത് പകല് തീരുമ്പോ രാത്രിയാകുമ്പോ എന്താ സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഇതേപോലെ തന്നെ ഭഗവാന്റെ അനന്തന്റെ വായിൽ നിന്നാണ് തീഗോളങ്ങൾ വരും. ഈ പ്രപഞ്ചം മുഴുവൻ എവിടേക്ക് പോകാണ്? ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. വീണ്ടും പിറ്റേ ദിവസം വരുമ്പോ, പിറ്റേ പകല് വരുമ്പോ വീണ്ടും ഈ പ്രപഞ്ചം മുഴുവനും വീണ്ടും വരും. അങ്ങനെയാണ് സംഭവം. അപ്പൊ അതെന്താ സംഭവിക്കുന്ന വെച്ചാൽ, അത് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും പോകുന്നില്ല, ആദ്യത്തെ 3-4 ലോകങ്ങളിൽ നിലനിൽക്കും ആ സമയത്ത്.
പിന്നെയുള്ള ഭാഗങ്ങളാണ് എല്ലാതും ഇല്ലാണ്ടാകുന്നത്. ആദ്യത്തെ 3-4 ലോകങ്ങൾ, അതായത് സത്യലോകം, തപോലോകം, മഹർലോകം, ജനലോകം വരെയാണെന്നുണ്ടെങ്കിൽ ഓർമ്മ അത് വരെ ഉണ്ടാവും. ബാക്കിയുള്ളതാണ് എന്തിൽ പോകുന്നത്? നൈമിത്തിക പ്രളയം, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകൽ അവസാനിക്കുമ്പോൾ വരുന്ന പ്രളയത്തിൽ പോകുന്നത്, ഇല്ലാതാകുന്നത്. അതെന്ന് വെച്ചാൽ ഇല്ലാതാകുന്നു, വീണ്ടും പിറ്റേ പകൽ വരുമ്പോൾ വീണ്ടും അത് ആവിർഭവിക്കും. അപ്പൊ ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? കുറേ, അതായത് ചതുർയുഗങ്ങൾ, ഇത്രയും ചതുർയുഗങ്ങൾ കഴിയുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. ഒരു ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് എത്ര ചതുർയുഗങ്ങളാണ്? 71 ചതുർയുഗങ്ങൾ. ഹരേ കൃഷ്ണ. ഒരു ഓർമ്മ അതട്ടെ, എനിക്ക് പെട്ടെന്ന് മനസ്സിന് വിട്ടുപോയി. അത് ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ കഴിയുമ്പോഴേക്കും, ക്ലാസ് കഴിയുമ്പോഴേക്കും. അപ്പൊ ഇത്രയും ചതുർയുഗം എന്ന് പറഞ്ഞാൽ, ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം, ഈ 4 യുഗങ്ങൾ കൂടുമ്പോഴാണ് ഒരു ചതുർയുഗം വരുന്നത്. അങ്ങനത്തെ ഇത്ര ചതുർയുഗം വരുമ്പോഴാണ് എന്ത് വരുന്നത്? ബ്രഹ്മാവിന്റെ ഒരു പകല് വരുന്നത്. ആ പകൽ അവസാനിക്കുമ്പോഴാണ് ആ പ്രളയം വരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവേണ്ടത് ഇത്രയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചം, ഇതുപോലെ തന്നെ എല്ലാതും, പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങള്. പ്രളയത്തിന്റെ പേരെന്താണ് മാതാജി? രണ്ടാമത്തെ പ്രളയത്തിന്റെ പേര്? ഒന്ന് നൈമിത്തികവും ഒന്ന് മഹാപ്രളയവും. നൈമിത്തികം. അപ്പോ വീണ്ടും എന്ത് സംഭവിക്കാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. ഭഗവാനിൽ നിന്ന് വരുന്നു, ഭഗവാനിലേക്ക് തന്നെ അത് തിരിച്ചു പോകുന്നു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്നിട്ട് പറയാണ്, ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ കർമ്മങ്ങൾക്കൊന്നും എന്ത് സാധിക്കില്ല? എന്നെ ബന്ധിക്കാൻ കഴിയില്ല. കാരണം ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ എല്ലാതും ഭഗവാന്റെ അധീനതയിലാണ് നടക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ് ഭഗവാൻ കഴിയുന്നത്. ഒന്നുമായിട്ടും ഭഗവാൻ എന്ത് ബന്ധമില്ല? ഒരു ബന്ധമില്ല. ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാനുമായിട്ട് ഇതൊന്നും യാതൊരു ബന്ധമില്ല എന്നുള്ളത് ഭഗവാൻ പറയണത്. 71 ചതുർയുഗങ്ങളാട്ടോ ഒരു പകലെന്ന് പറയണത്. ഹരികൃഷ്ണ മാതാജി, അപ്പൊ മന്വന്തര പ്രളയം എന്ന് പറയുന്നത് എന്താണ്? അത് വേറെ പ്രഭു. മന്വന്തരം എന്ന് പറയുന്നത് വേറെയാണ്. അത് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം ദിവസം കേട്ടോ. അത് മന്വന്തരം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. മന്വന്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 71 ചതുർയുഗത്തിലാണ് എന്ത് വരുന്നത്? മന്വന്തരങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതിൽ വരുന്നത് തന്നെയാണ് മന്വന്തരമൊക്കെ. അത് പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഞാനിപ്പോ ഇത് ആവിർഭാവം തിരോഭാവം പറഞ്ഞത് കൊണ്ട് ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞ ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുന്നതാണ് ആര്? ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ഉദാസീനനെ പോലെയാണ്. അത് ഒന്നുമായിട്ടും യാതൊരു ബന്ധമില്ല. അതെല്ലാം ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ അതിനോടൊന്നും എന്തില്ല? ഒരു മമതയില്ല, അല്ലെങ്കിൽ ഭഗവാൻ അതൊന്നും ബന്ധിക്കുന്നില്ല. ആ രീതിയിൽ ഭഗവാന്റെ കടമ പോലെ ഭഗവാൻ അത് ചെയ്തു പോകുന്നു എന്നാണ് ഭഗവാൻ നമ്മളോട് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേസ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തി പുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായി ഈ ഭൗതിക പ്രകൃതി എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം ഭഗവാൻ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്, അതായത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്യണം? പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതി എന്റെ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കും.
അപ്പൊ എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്കറിയില്ല? ഈ മൂഢന്മാർക്ക് അറിയില്ല എന്ന് ഭഗവാൻ പറയണം. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാന് മൂഢന്മാര് നിന്ദിക്കും. അപ്പൊ എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ആർക്ക് മനസ്സിലാകില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവര് എങ്ങനെയാണ് അവരെ പറ്റി പറയുന്നത് ഭഗവാനിവിടെ? മോഖാശ മോഖ കർമ്മണ മോഖജ്ഞാന വിജേതസഹ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ഇത്തരത്തിൽ മോഹിതരായവർക്ക് എന്ത് സംഭവിക്കും? ആസുരങ്ങളായ നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് അവർ ആകൃഷ്ടരാകും. അപ്പോ ആ വ്യാമോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അങ്ങനത്തെ ആ വ്യാമോഹത്തിന്റെ അവസ്ഥയില് അവര് മുക്തിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങള് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങള് ജ്ഞാനം ആർജിച്ചതെല്ലാം അവരുടെ എന്തായിട്ട് പോകും? പാഴായി പോകും. ആരെ കുറിച്ച് അവിടെ പറയുന്നത്? മൂഢന്മാരെ കുറിച്ച്. ഭഗവാനെ മനുഷ്യനായിട്ട് കാണുന്ന, ഇവിടെ പറയുന്നത് മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കുന്നു. അപ്പൊ മനുഷ്യരൂപത്തിലുള്ള ഭഗവാനെ മനുഷ്യരൂപത്തിൽ കാണുമ്പോൾ അവരൊരു സാധാരണ മനുഷ്യനായിട്ട് ആരെ കാണാണ്? ഭഗവാനെ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാരാണ്? മൂഢന്മാരാണ്. അവർക്ക് എന്തറിയുന്നില്ല? ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അവർക്ക് അറിയുന്നില്ല. അങ്ങനെയുള്ളവര് എന്താ സംഭവിക്കുന്നവർക്ക്? ആസുരങ്ങളായ നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളെല്ലാം ആകൃഷ്ടരാകും. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങള്, ജ്ഞാനം ആർജിച്ചതെല്ലാം അവരുടെ എന്താകും? പാഴായി പോകും. ഇതാരെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് വ്യക്തിയായിട്ട് കാണുന്ന ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാത്ത മൂഢന്മാരെ കുറിച്ചാണ് ഈ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന വ്യക്തി മഹാത്മാക്കളെ കുറിച്ച് പറയാണ് ഇവിടെ. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീ പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇനി അടുത്തത് എന്താ പറയണത്? അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകാണ് ചെയ്യുന്നത്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പോ ഭഗവാനെ ധ്യാനിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെ കുറിച്ച് അവിടെ പറയുന്നത്. അങ്ങനെയുള്ളവര് വ്യാമോഹം ബാധിക്കാത്തവരാണ് അവര്. നേരത്തെ നമ്മൾ പറഞ്ഞ വ്യാമോഹം വ്യാധിച്ചവരാണല്ലോ. ഇവിടെ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള് അവരെങ്ങനെ സുരക്ഷിതരാണ്? ദൈവിക പ്രകൃതിയാൽ. ഭഗവാന്റെ ദൈവിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആന്തരിക ശക്തി, അതായത് രാധാറാണിയാണ് അവിടെ പറയുന്നത് ദൈവിക പ്രകൃതി അല്ലെങ്കിൽ യോഗമായ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ യോഗമായാൽ ആന്തരിക ശക്തിയാൽ ദൈവിക പ്രകൃതിയാൽ രാധാറാണിയാൽ സുരക്ഷിതരാണ് അവര്. അപ്പൊ അവർക്ക് എന്താണ്? സർവഭൂതങ്ങൾക്കും ആദി കാരണനും അതുപോലെ തന്നെ അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഞാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അത് ഭഗവാനെ മനസ്സിലാക്കുന്ന, ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. എന്താണ് അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, അത്തരത്തിലുള്ള മഹാത്മാക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സതതം കീർത്തയന്തോ മാം എന്നാ പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഭഗവാനോട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ രണ്ട് കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ഭക്തന്മാരല്ലാത്തവരെയും കുറിച്ച് പറഞ്ഞു, ഭക്തന്മാരെ കുറിച്ചും പറഞ്ഞു. ഭക്തന്മാരല്ലാത്തവർക്ക് എന്താണ്? അവര് ഭഗവാനെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ അവര് മനസ്സിലാക്കുന്നില്ല, ഭഗവാന്റെ അതീന്ദ്രിയ രൂപം മനസ്സിലാക്കുന്നില്ല. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര്
മോക്ഷത്തിന് വേണ്ടിയിട്ട് മുക്തിക്ക് വേണ്ടി ചെയ്ത കർമ്മങ്ങളും ഞാൻ ആർജിച്ചതും എല്ലാതും അവരുടെ പാഴായി പോകുന്നു പറഞ്ഞു. പക്ഷെ ഭക്തന്മാരാണെങ്കിലോ, ഭക്തന്മാരെപ്പോഴും ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞു. മാത്രമല്ല അവരെന്താണ്, അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? സതതം കീർത്തയൻ തോമാം, എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നവരാണ് ആര്? അത്തരത്തിലുള്ള മഹാത്മാക്കൾ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഇപ്പൊ ലോകത്തിന്റെ അമ്മ, അച്ഛൻ, രക്ഷകൻ, പിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അറിയേണ്ടത് എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും എന്നിലൂടെ, പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെ? ഇതെല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാനാണ് ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാനാണ്. അറിയേണ്ടത് ഭഗവാനെ കുറിച്ച്, പവിത്രമാകുന്നത് ഭഗവാനാണ്, പ്രണവം ഭഗവാനാണ്, ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. അപ്പൊ എല്ലാവരുടെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. എല്ലാറ്റിന്റെയും ഭരണകർത്താവ് ആരാണ്? അത് ഭഗവാനാണ്. എല്ലാവരുടെയും പ്രഭുവും ആരാണ്? ഭഗവാനാണ്. സാക്ഷി, എല്ലാവരുടെ ഉള്ളിലും സാക്ഷിയായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും ഒരു സാക്ഷിയുണ്ട്, അതാണ് ഭഗവാൻ. വാസസ്ഥാനം, എല്ലാവരുടെ വാസസ്ഥാനം, പരമമായ വാസസ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ അടുത്താണ്. ആശ്രയവും, എല്ലാവരുടെ ആശ്രയവും ഉറ്റമിത്രവും ആര് തന്നെ? ഭഗവാൻ തന്നെ. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. മഴ പെയ്യ്ക്കുന്നത് ഭഗവാനാണ്, അത് നിർത്തുന്നത് ഭഗവാനാണ്. പിന്നെ അമൃതമായിട്ടുള്ളതും മൃത്യുവായിട്ട് വരുന്നതും ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിലാണ്? ഒക്കെ ഭഗവാനിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നത് ഞാനാണ്, അത് നിർത്തുന്നത് ഞാനാണ്, അമൃതമായിട്ട് വരുന്നതും മൃത്യുവായിട്ട് വരുന്നതും ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? എല്ലാം ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ നമുക്കിവിടെ പറയുന്നു. ഇനി അടുത്തതിൽ പറയാണ്, സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവര്, സോമപാനം ചെയ്യുന്നവര്. സോമപാനം ചെയ്യാന്ന് വെച്ചാല് സോമരസം കുടിക്കുക, ഒരു പാനീയമാണ്. ആ സോമരസം കുടിക്കുന്നവരും എന്താണ്? മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? എന്നെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോൾ സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് വേദപഠനം നടത്തുക, സോമപാനം ചെയ്യുക, ഇവരെല്ലാം വേറൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ഇവരൊക്കെ ഭജിക്കുന്നത്. ഈ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർക്ക് എന്ത് സാധിക്കും? ദിവ്യ സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള്, നമ്മൾ പാപകർമ്മങ്ങളുണ്ടാവും, പുണ്യകർമ്മങ്ങളുണ്ടാവും. അപ്പൊ ഈ പാപഫലങ്ങളിൽ നിന്നെല്ലാം മുക്തരായിട്ട് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ ലോകത്തിൽ പോയിട്ട് അവിടെ ജനിച്ചിട്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഈ ദിവ്യ സുഖങ്ങളെല്ലാം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഭൗതിക ലോകമാണെങ്കിലും ഭൂമിയെ പോലെയല്ല എന്ത്? സ്വർഗലോകങ്ങള്. അവിടെ എന്താണ്? ഭൂമിയേക്കാളും സൗകര്യങ്ങൾ കൂടുതലായിരിക്കും. ഭൂമിയിലെ പോലെയല്ല, സൗകര്യങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ അവിടെ പോയിട്ട് അവർക്ക് എന്ത് സാധിക്കും? ദിവ്യ സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും, പുണ്യകർമ്മം ചെയ്തവർക്ക്. അതിനുശേഷം പിന്നെ അവിടെ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരും. അപ്പൊ അങ്ങനെ സ്വർഗീയ സുഖങ്ങൾ കുറെ അനുഭവിക്കും. അങ്ങനെ ഒട്ടേറെ അനുഭവിച്ച് പുണ്യം കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ഫലമൊക്കെ നഷ്ടപ്പെട്ടു വരുമ്പോൾ വീണ്ടും അവർക്ക് എന്ത് സംഭവിക്കും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. പക്ഷെ നേരെ മറിച്ച്
ഈ വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവർക്ക്, ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവർക്ക്, അതായത് സുഖാനുഭോഗാന്വേഷികൾക്ക്, നമ്മള് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറൊന്നും കിട്ടാനില്ല. അതായത് അവരെവിടെ തന്നെ ഉണ്ടാവും, എപ്പോഴും ഈ ഭൂലോകത്തിൽ തന്നെ വരും. അതാണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. ക്ഷീണേ പുണ്യങ്ങളെ ക്ഷയിക്കുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, വീണ്ടും എവിടേക്ക് തന്നെ വരേണ്ടി വരും? ഈ മർത്യലോകത്തിലേക്ക്, മനുഷ്യലോകത്തിലേക്ക് തന്നെ, മനുഷ്യന്മാരുടെ ഭൂമിലോകത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് തന്നെ അവര് വന്ന് വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന പുണ്യങ്ങളുടെ ഫലം തീർന്നു വരുമ്പോൾ, അവിടെ സ്വർഗത്തിൽ സീറോ ബാലൻസ് ആയി വരുമ്പോൾ വീണ്ടും നമ്മൾ എവിടേക്ക് വരും? ഈ ഭൂമിയിലേക്ക് വരേണ്ടി വരും. അവിടെയാണ് പിന്നെ നമ്മൾ ബാക്കിയൊക്കെ അനുഭവിക്കുന്നത്. ഇനി ഭഗവാൻ പറയാണ്, ആരാണോ അനന്യാചിന്തയൻ തോമാം, അനന്യ ഭക്തിയോട്, അതായത് സ്വമേധയാ തന്നെ ഭഗവാൻ ആരാധിക്കുന്നവര്, ഭഗവാനിൽ ഭക്തിയുള്ളവര്, ആരാണോ ഭഗവാൻ ആരാധിക്കുന്നവര്, അനന്യചിന്തയൻ തോമാം യേ ജനാപരിപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ച് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ പൂർണ്ണമായ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ തന്നെ നൽകും. അവർക്ക് എന്ത് വേണോ അത് ഭഗവാൻ നൽകും. കാരണം അവരുടെ ഉള്ളിൽ ഇരിക്കുന്ന പരമാത്മാവിനറിയാം അവരെന്താണ് ആഗ്രഹിക്കുന്നതെന്ന്. മാത്രമല്ല അവർക്കുള്ളതെല്ലാം ഭഗവാൻ എന്ത് ചെയ്യും? നിലനിർത്തുകയും ചെയ്യും. അപ്പോ ആരാണോ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിക്കുന്നത്, ഭക്തിയോടുകൂടി ഭഗവാൻ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് ആരാണോ, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളത് ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. യേ പന്യദേവതാ ഭക്താ യജന്തേ ശ്രദ്ധയാനിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിദ്യപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത്? വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര്, വിശ്വാസപൂർവ്വം ഭഗവാൻ അവരെ ഉപാസിക്കുന്നവര് വാസ്തവത്തില് ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിൽ പോകും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിൽ പോകും. എല്ലാ ദേവന്മാരും എങ്ങനെയാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളവരാണ്. ഭഗവാനാണ് എല്ലാവരുടെ നിയന്താവ്. അപ്പൊ നമ്മള് ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ എല്ലാവരും ആരാധിക്കേണ്ടതും ഉപാസിക്കേണ്ടതും ഭഗവാനെ തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യുന്നു? മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര് അവരെ ആരാധിക്കുന്നു. പക്ഷെ അവരാ ചെയ്യുന്നത് എന്തല്ല? വിധിപ്രകാരമല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നു. യാന്തി ദേവാവൃതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവൃതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ഇതുകൊണ്ടാണ് ഇപ്പൊ നമ്മള് ഒരു വൃക്ഷത്തിന്, ഇപ്പൊ ഭഗവാനാണ് എല്ലാവരുടെ നിയന്താവെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ഇപ്പൊ നമ്മളൊരു വൃക്ഷത്തിന്റെ കടയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തും. പക്ഷെ അതിന്റെ ഒരു ശാഖയിലോ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാവിടും കിട്ടുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. അപ്പൊ നമ്മള് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരെയും നമുക്ക് സംതൃപ്തപ്പെടുത്താൻ സാധിക്കും. പക്ഷെ ഒരു ദേവനെ നമ്മൾ സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ അത് ആരെ സംതൃപ്തിപ്പെടുത്തില്ല? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് തുല്യമല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മളിപ്പോ ഒരു വൃക്ഷത്തിന്റെ കടക്കില് വേരില് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ എത്തുന്നത് പോലെ നമ്മൾ ആരെ മാത്രം ആരാധിച്ചാൽ മതി? ഭഗവാനെ മാത്രം ആരാധിച്ചാല് എല്ലാ ദേവന്മാരുടെ പ്രീതി നമുക്ക് കിട്ടും.
നേരെ മറിച്ച് നമ്മളൊരു പ്രത്യേക ദേവനെ ആരാധിക്കുകയാണെങ്കിൽ ആ ദേവന്റെ പ്രീതി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതും ആരുടെ പെർമിഷനോട് കൂടി? ഭഗവാന്റെ പെർമിഷനോട് കൂടി. അപ്പൊ ഇവിടെ പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ ഇവിടെ പറയാണ്, ദേവന്മാരെ ആരാധിക്കുന്നവരാകാം, പിതൃപൂജ ചെയ്യുന്നവരാകാം, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകാം, അവരൊക്കെ അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, അത് ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം, അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തിയോട് കൂടി സ്നേഹത്തോടു കൂടി ഭഗവാന് സമർപ്പിക്കുന്നത് എന്തായാലും ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം. അപ്പൊ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാ. ഇതിന് ഭഗവാൻ ആര് ഒന്നുമില്ല. അതായത് കുറെ പൈസ ഉള്ളവർക്കും കുറച്ച് പൈസ ഉള്ളവർക്കും ഒന്നും ഇല്ല എന്ന് പറയുന്നവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവാന് ഇല എന്ന് വെച്ചാൽ തുളസി ഇല സമർപ്പിക്കുക. പൂക്കള് നമ്മളെ വീട്ടില് നോക്കിക്കഴിഞ്ഞാൽ, നമ്മളെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പൂവ് നമ്മളെ വീട്ടിലുണ്ടാവും അല്ലെ? പൂവ് സമർപ്പിക്കുക. ഫലങ്ങള്, പഴം, ഒരു പഴയെങ്കിലും ഇല്ലാതെ നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പൊ പഴം അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങള്, പിന്നെ ജലം, വെള്ളം. തോയെന്ന് വെച്ചാല് ജലാണ്, ജലം. ഇത് ആണ് ഭഗവാൻ എന്ത് പറയണത്? ഭഗവാന് സമർപ്പിക്കാൻ. പത്രം പുഷ്പം ഫലം തോയം. ഇത് എങ്ങനെയാണ് പറയണത്? സമർപ്പിക്കാൻ എങ്ങനെയാണ്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കുമ്പോ എങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കണം എന്നാ പറയണത്. അല്ലാതെ ഭഗവാൻ വേറെ ഒന്നും പറയണില്ല. നമ്മളോട് എന്ത് ചെയ്യാനേ പറഞ്ഞുള്ളൂ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കുന്നത് എന്തും അത് ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളത് ഭഗവാൻ നമ്മളോട് പറയാണ്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത് പസസ്യ കൗന്ദേയ തത്കുരുഷമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്തിനാണ് ഭഗവാൻ ഇപ്പൊ നമ്മളോട് ഇതൊക്കെ പറഞ്ഞു തന്നത്? നീ എന്ത് ചെയ്യണമെങ്കിലും, എന്ത് നിവേദിക്കണമെങ്കിലും, എന്ത് ഭക്ഷിക്കണമെങ്കിലും, എന്ത് ദാനം ചെയ്യണമെങ്കിലും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കണമെങ്കിലും എന്ത് ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത് പറയണത്? ഏതൊരു സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ. നമ്മുടെ ജീവിതത്തിലെ ഒരു സെക്കൻഡ് പോലും ഉണ്ടാകരുത് ഭഗവാനെ മറന്നുകൊണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതം ആ രീതിയിൽ ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയണത്? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും എങ്ങനെ വേണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഭഗവാൻ നമ്മളോടുകൂടെ പറയാണ്. ഇതൊക്കെ ഭഗവാൻ തരുന്ന ഉപദേശങ്ങളാണ് നമുക്ക്. സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാൻസ്തി പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. ഇനി ഭഗവാൻ പറയാണ്, എനിക്ക് ആരോടും അസൂയയില്ല, എനിക്ക് ആരോടും അസൂയയില്ല, എനിക്ക് പക്ഷാപാതവുമില്ല ആരടുത്തും. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, എനിക്ക് ആരോടും അസൂയില്ല, എനിക്ക് ആരോടും പക്ഷാപാതവും ഇല്ല. എല്ലാവരോടും എങ്ങനെയാണ് ഞാൻ? സമഭാവനയാണ് എനിക്കുള്ളത്. എല്ലാവരെയും സമഭാവനയോടെയാണ് ഞാൻ കാണുന്നത്. എന്നാലും ഭഗവാൻ പറയാണ്, ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത്, ഭക്തിയോടുകൂടി എന്നെ സേവിക്കുന്നത് ആരാണോ അയാൾ എൻ്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പോൾ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവരുടെ സുഹൃത്താണ് ഞാൻ, അവൻ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. അപ്പി ചേത് സുദ്രാചാരോ ഭജതേ മാമനന്യഭക് സാധുരേവ സമന്തവ്യ സമ്യകാ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഒരു വ്യക്തി അത്യന്തം ഹീനമായൊരു പ്രവൃത്തി ചെയ്തു എന്ന് വിചാരിക്കൂ, എന്നിട്ട് പോലും അദ്ദേഹം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ അയാളെ നമ്മൾ എങ്ങനെ കരുതണം? സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അദ്ദേഹം എന്താണ്, ഒരു ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും
ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾ ആരാണ്? സാധുവാണെന്നാണ് ഭഗവാൻ പറയുന്നത്. തന്റെ ദൃഢവിശ്വാസത്തില് അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നവനാണ് എന്നിവിടെ ഭഗവാൻ പറയണം. കാരണം നമ്മൾ എത്തരത്തില് നമ്മൾ ദുഷ്പ്രവൃത്തി ചെയ്താൽ പോലും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് എന്ത് ചെയ്യും? നമ്മളെ പരിശുദ്ധരാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അത്തരം ഹീനമായൊരു പ്രവൃത്തി ചെയ്താൽ പോലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾ ആരാണ്? സാധുവാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വചാന്തീനി ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാൻ പറയാണ്, അത്തരത്തിലുള്ള ഒരു ഭക്തൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്താണ്? അവൻ വേഗത്തിൽ തന്നെ അവൻ എന്ത് സാധിക്കും? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവന് വേഗത്തിൽ തന്നെ ശാന്തി നേടാൻ സാധിക്കും. മാത്രമല്ല ഭഗവാൻ പറയാണ്, എന്റെ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കുന്നില്ല എന്ന് ആരോടാണ് പ്രഖ്യാപിക്കാൻ പറയണത്? കുന്തിപുത്ര അർജുന, നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് പറയണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഉറപ്പിച്ച് പറഞ്ഞോളൂ, എന്റെ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. നമേ ഭക്തി പ്രണശ്യതി എന്ന് പറഞ്ഞ എന്റെ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോദ്വൈശ്യാസ്തഥാ ശൂദ്ര തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരാകാം, സ്ത്രീകളാകാം, കച്ചവടക്കാരാകാം, ശൂദ്രരാരായാലും ശരി, അവർക്കൊക്കെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കും. അപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള ഉച്ചനീചങ്ങളായിട്ടുള്ള കാര്യങ്ങള്, അല്ലെങ്കിൽ നമ്മള് പദമകുലം അല്ലെങ്കിൽ ഉയർന്ന കുലം, അല്ലെങ്കിൽ സ്ത്രീകളോട് കാണിക്കുന്ന വിവേചന കുറവുകൾ, അല്ലെങ്കിൽ കച്ചവടക്കാര്, ശൂദ്രര്, അങ്ങനെ ആരായിക്കോട്ടെ, ഏത് കാറ്റഗറിയിലുള്ളവരായാലും ശരി, ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മുടെ ഈ പ്രപഞ്ചത്തില് ഭൗതിക ലോകത്തിൽ നമ്മൾ കാണിക്കുന്ന ഏത് തരത്തിലുള്ള കാറ്റഗറിയിലായാലും ശരി, എങ്ങനെയുള്ളവരായാലും ശരി, ഭഗവാനെ ആശ്രയിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഭഗവാന്റെ മുന്നിൽ എന്തില്ല? ഒരാളെടുക്കും അവിവേചനങ്ങളില്ല. സ്ത്രീയാണെന്നോ, കച്ചവടക്കാരാണെന്നോ, ശൂദ്രരാണെന്നോ, അധമകുലത്തിൽ പിറന്നവരാണെന്നോ ഒന്നും ആര് നോക്കുന്നില്ല? ഭഗവാൻ നോക്കുന്നില്ല. അവര് ഭഗവാനെ ആശ്രയിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്താണ്? അവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. മന്മനാഭവ മത്ഭക്തോ മത്യാചീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. എന്താ പറയണേ? എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. എന്നിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തിരുന്നു കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകിയിരിക്കുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. അങ്ങനെ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപിതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे हरि हरि बोल. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ